ഓം അജ്ഞാനതിമിരാന്തസ്യ അനനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംസ ശ്രീരൂപം സാക്ഷാദം സഗണരഘുനാഥാന്വിതം तं സജീവം സാത്വൈകം സാവധൂതം വർജനത്വൈകം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാ ശ്രീവിശാഖാന്വിതാം ശ്രീകൃഷ്ണ കരുണാ സിന്ധോ ദീപ്തംബു ജഗത്പതി ഗോപികാന്ത രാധാകാന്ത നമസ്തേ. ഭക്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുശ്രീ പ്രണമാമി ഹരിപ്രിയ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാം നമാമി ഭക്തശക്തികം. നിത്യാനന്ദമഹം നൗമി സർവാനന്ദകരം പരം ഹരിനാമകൃതം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യനാമ്നേ വർഷണം. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദലേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ പ്രഭുപാദിപ്പിച്ചു. ഹരേ കൃഷ്ണ. അധ്യായം 18 സന്യാസത്തിന്റെ പരിപൂർണ്ണത. ഹരേ കൃഷ്ണ മാതാജി, കേൾക്കാലോ? കേൾക്കാം. സ്ക്രീനും കാണാലോ അല്ലേ? താങ്ക് യു മാതാജി. ഇപ്പൊ നാളെ വളരെ വിശേഷപ്പെട്ട ദിവസമാണ്, അക്ഷയ തൃതീയാണ്. ഇപ്പോ കുറേ കാര്യങ്ങൾ നടന്നിട്ടുള്ള ദിവസമാണ്. അക്ഷയ തൃതീയയില് എന്താണ് ചന്ദൻ യാത്ര, ചന്ദനം ചാർത്തി കൊടുക്കുന്ന ഭഗവാൻ വൃന്ദാവനത്തിലും മായാപൂരിലൊക്കെ അതികഠിനമായിട്ടുള്ള ചൂടാണ്. ഇപ്പോഴേ നാളെ മുതൽ 21 ദിവസം ഭഗവാനും രാധാറാണിക്കൊക്കെ ചന്ദനം ചാർത്തി, എന്താണ് ചന്ദന യാത്ര എന്ന് പറയും. മുഴുവനായിട്ടും ചന്ദനത്തില് ശരീരം മുഴുവനായിട്ട് ചന്ദനം പൂശിയിട്ടുള്ള പൂജകളൊക്കെ ചെയ്യുന്നു. പിന്നെ പരശുരാമൻ അവതരിച്ചത് ഈ ദിനത്തിലാണ്, അക്ഷയ തൃതീയ ദിനത്തിൽ ആണെന്ന് പറയുന്നു. പിന്നെ പുണ്യനദിയായിട്ടുള്ള ഗംഗ ഭൂമിയിലേക്ക് പ്രവഹിച്ചതും ഈ ശുഭദിനത്തിലാണ്. ത്രേതായുഗത്തിന്റെ ആരംഭം എന്ന് പറയുന്നത് ഈ ദിവസമാണ് തുടങ്ങിയിട്ടുള്ളത്, അക്ഷയ തൃതീയ ദിവസം. സുദാമ തന്റെ പ്രിയ സതീർത്ഥനായ ശ്രീകൃഷ്ണ ഭഗവാനെ സന്ദർശിച്ചത് ഈ ദിവസമാണ്. ഭഗവാനെ എന്താണ് സുദാമ കുറച്ച് അവിൽത്തിരി കൊടുത്തുള്ളൂ അല്ലെ, എല്ലാ ഐശ്വര്യങ്ങളും സുദാമയ്ക്ക് ഭഗവാൻ നൽകുകയുണ്ടായി. പിന്നെ സൂര്യദേവനിൽ നിന്നും പാണ്ഡവർക്ക് അക്ഷയപാത്രം ലഭിച്ചതും ഈ ദിവസമാണ്. വ്യാസദേവനാൽ മഹാഭാരതം അരുളപ്പെട്ടതും ഈ ദിവസമാണ്. അക്ഷയ തൃതീയക്ക് പിന്നെ കുബേരന് സമ്പത്തിന്റെ ഉത്തരവാദിത്വം നൽകപ്പെട്ടതും അക്ഷയ തൃതീയ ദിവസമാണ്. പിന്നെ ജഗന്നാഥപുരി രഥയാത്രക്കുള്ള രഥങ്ങളുടെ നിർമ്മാണം ആരംഭിക്കുന്നത് ഈ ദിവസമാണ്. നാളെ അക്ഷയ തൃതീയ ദിവസമാണ് ജഗന്നാഥ രഥോത്സവത്തിനായുള്ള രഥം നിർമ്മിക്കുന്നത്. എത്രയോ എന്താണ് ഭക്തന്മാര് സേവനങ്ങൾ ചെയ്യുന്നത്. അത്രയും വലിയ രഥമാണ്. രഥത്തിന്റെ ചക്രം തന്നെ ഉണ്ടാവും, അത്രയും വലിപ്പം. ഇത് ഇപ്പോഴേ തുടങ്ങിയാളെ എന്താണ് ജൂലൈ മാസത്തിലൊക്കെയാണ് സാധാരണ ഉണ്ടാവുക. ജൂലൈ മാസത്തിലാണ് അധികവും ഉണ്ടാവുക. അപ്പൊ അതിനുള്ള ഒരുക്കങ്ങൾ ഇപ്പോഴേ തുടങ്ങും. പിന്നെ മഞ്ഞുകാലത്ത് നടയടക്കപ്പെടുന്ന ഗംഗോത്രി, യമുനോത്രി എന്നീ ഇടങ്ങളുടെ ക്ഷേത്രങ്ങൾ വീണ്ടും നട തുറക്കുന്നത് അക്ഷയ തൃതീയ ശുഭദിനത്തിലാണ്.
നേരത്തെ പറഞ്ഞല്ലേ, അക്ഷയതൃതീയയിൽ നിന്ന് 21 ദിവസങ്ങൾ വൈശാഖ മാസത്തിലെ തീഷ്ണമായ ചൂടിൽ കുളിരേകാനായി വൃന്ദാവനത്തിലെത്തി രാധാശ്യാമത്തിൽ തന്നെ ചന്ദനച്ചാർത്ത് നടത്തുന്നു. ചന്ദനയാത്ര. അപ്പോൾ വളരെ വിശേഷപ്പെട്ട ദിവസമാണ് അക്ഷയ തൃതീയ എന്ന് പറയുന്നത്. നമുക്ക് എന്തെങ്കിലും സേവനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്, ഭഗവാൻ എന്തെങ്കിലും സേവനങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അത്രയും പുണ്യ ദിനമാണ്. നമ്മൾ എന്ത് തന്നെ ഭഗവാന് നാളെ സേവനങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലോ അതിന് 1000 മടങ്ങ് ഫലം ലഭിക്കും. അപ്പോ നമ്മള് നാമനിഷ്ഠത പ്രഭുജി പറഞ്ഞിരുന്നു അല്ലെ, നമുക്ക് ഒരു ടെമ്പിളൊക്കെ നിർമ്മിക്കുന്നുണ്ട് മംഗലാപുരത്തിന്. അപ്പോ അതിന്റെ പണികളൊക്കെ തുടങ്ങി. അപ്പോ വലിയ എന്താണ് കുറെ കാര്യങ്ങൾ ചെയ്യുന്നത്. ഗുരുകുലം തുടങ്ങുന്നു, പിന്നീട് ഗോശാല, പിന്നെ നമ്മൾ ഈ ഭഗവത്ഗീത ഒക്കെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ഭക്തിശാസ്ത്രി എന്ന് പറഞ്ഞിട്ട് എന്താണ് ഓൾ ഇന്ത്യ ഇന്റർനാഷണൽ ലെവലിലുള്ള സർട്ടിഫിക്കറ്റ് ലഭിക്കും. അപ്പൊ അതിന്റെ ക്ലാസ് അതൊക്കെ അവിടെ താമസിച്ചുകൊണ്ട് തന്നെ പഠിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ആക്കുന്നു. അങ്ങനെ കുറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അന്നദാനം, അവിടെയുള്ള പ്രസാദ വിതരണം, അവിടെ ഉള്ളവർക്കൊക്കെ, പിന്നെ പല നല്ല നല്ല കാര്യങ്ങളും എന്താണ് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചുകൊണ്ടാണ് അങ്ങനെ ഒരു എന്താണ് കാര്യം തുടങ്ങുന്നത്. പ്രത്യേകിച്ചും ശാസ്ത്രങ്ങൾ, ഭഗവത്ഗീതയും ഭാഗവതവും ചൈതന്യ ചരിതാമൃതം അങ്ങനെയുള്ള എല്ലാ ശാസ്ത്രങ്ങളും എല്ലാവർക്കും പഠിക്കാനായിട്ട് അവസരം നൽകുക എന്നുള്ളതാണ്. ഇപ്പം തന്നെ 24ാമത്തെ ബാച്ചാണ് മെയ് 9 തുടങ്ങുന്നത്. അപ്പോൾ ഇത്രയും കാലം എല്ലാ കോഴ്സും ഫ്രീ ആയിട്ട് തന്നെയാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇനിയും കൂടുതൽ എല്ലാവരിലും ഭഗവത്ഗീതയുടെ സന്ദേശമൊക്കെ എല്ലാവരിലും എത്തിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യുന്ന സേവനങ്ങളൊക്കെ വളരെ ഉപകരിക്കും. 12 ഭാഷകൾ, ഇനി ഒരു ഭാഷ കൂടി പുതുതായിട്ട് തുടങ്ങുന്നുണ്ട്. അപ്പോ കൊങ്ങിണി ഭാഷ. അപ്പോ അതുകൂടി അങ്ങനെ 12 ഭാഷകളിൽ ഭഗവത്ഗീത ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. ഓ ഇതിനൊക്കെ കുറെ എന്താണ് സൂമും അല്ലെ, അതിനൊക്കെ കുറെ എക്സ്പെൻസ്. എന്നാലും ഒന്നും ആരിൽ നിന്നും വാങ്ങിക്കുന്നില്ല. എന്താണ് ആർക്കെങ്കിലും എന്താണ് പൈസ ഇല്ലാത്തത്, അങ്ങനെ എന്തെങ്കിലും ലക്ഷ്മി ഇല്ലാത്തത് കൊണ്ട് ഭഗവാന്റെ ഈ ഉപദേശങ്ങൾ നമുക്ക് അവർക്ക് ലഭിക്കാതെ വരുന്നത് അല്ലെ. അതുകൊണ്ടാണ് അങ്ങനെ നമ്മൾ ആരിൽ നിന്നും ഒന്നും ദക്ഷിണയൊന്നും വാങ്ങിക്കാതെ ചെയ്യുന്നത്. എന്നാലേ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനായിട്ട് കഴിവ് അല്ലെ ഭഗവാൻ തന്നെ കൊടുത്തിട്ടുണ്ടാവും. എല്ലാവർക്കും എന്താണ് ആ ലക്ഷ്മിയൊക്കെ കൊടുക്കുന്നത് ഭഗവാൻ തന്നെയാണ് അല്ലെ. അപ്പൊ ആ ലക്ഷ്മി നാരായണന്റെ സേവനത്തിന് ഉപയോഗിക്കണം എന്ന് പറയും. ലക്ഷ്മി നാരായണനാണ് സേവ അല്ലെ. അപ്പോൾ ആ ലക്ഷ്മി ദേവി നാരായണന്റെ സേവനത്തിനായിട്ട് ഉപയോഗിക്കണം എന്ന് പറയാം. അപ്പം സാധിക്കുന്നവരൊക്കെ എന്താണ് ആ ക്ഷേത്രം നിർമ്മിക്കുന്നതിനായിട്ട് നിങ്ങളാൽ ചെയ്യാൻ പറ്റുന്ന ഡൊണേഷനൊക്കെ ചെയ്യാം. നാളെ വളരെ മഹത്തരമായിട്ടുള്ള ദിനമാണ്. നമ്മൾ എന്ത് തന്നെ ചെയ്താലും അതിന് 1000 മടങ്ങ് ഫലം ലഭിക്കും. ഇനി നമുക്ക് ക്ലാസ്സിലേക്ക് നടക്കാം. വേറൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. നാളെ അക്ഷയ തൃതീയ ദിവസം ശ്രീല പ്രഭുപാദരുടെയും ഗുരു മഹാരാജിന്റെ ഒക്കെ കാര്യങ്ങളുണ്ട്. നമുക്ക് മലയാളത്തിലും ആരംഭിക്കാൻ നാളെ മുതൽ ആരംഭിക്കണം എന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ അത് നാളെ 7 മണി മുതൽ 8 മണി വരെയാണ് ഉണ്ടാവുക. കുറെ ലാംഗ്വേജിൽ ഇംഗ്ലീഷ്, ഹിന്ദി കൂടാതെ വേറെ കന്നഡ, ഗുജറാത്തി, തെലുങ്ക് അങ്ങനെ കുറെ ഭാഷകളുടെ എടുക്കുന്നുണ്ടാവും. മലയാളത്തില് കുറെ ഭക്തന്മാര് തന്നെ പറഞ്ഞിട്ടുണ്ടാവും മലയാളത്തില് എന്തുകൊണ്ടാണ് തുടങ്ങാത്തതെന്ന്. അപ്പോൾ നാളെ മുതൽ മലയാളത്തില് ഭാഗവതം ക്ലാസ് ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ അതെടുക്കാനുള്ള യോഗ്യത ഒന്നുമില്ലാതെ ഗുരു മഹാരാജിന്റെ പ്രഭുപാദരുടെ ഒക്കെ കാരണം കൊണ്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പൊ നിങ്ങളുടെയൊക്കെ സത്സംഗം ആഗ്രഹിക്കുന്നു. ഹരേ കൃഷ്ണ. അപ്പോ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. പ്രഭുപാദർ പറയുന്നു 17 അധ്യായങ്ങളിലായിട്ട് ഭഗവാൻ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലേ. അത് 18ാമത്തെ അധ്യായം എന്ന് പറയുന്നത് ഇതൊക്കെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നതാണ്. പിന്നെ പ്രധാനപ്പെട്ട ഉപദേശങ്ങള് അവസാനമായിട്ട് നൽകുന്നുണ്ട്. അർജുന ഉവാച സന്യാസസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദിതും ത്യാഗസ്യ ച ഹൃഷീകേശ പൃഥക്കേശി നിഷൂദന. അർജുനൻ പറഞ്ഞു, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയുവാൻ ആഗ്രഹമുണ്ട്. അപ്പോ ഭഗവാനെ ഇവിടെ എന്താണ് വിളിക്കുന്നത്? കൃഷ്ണ അല്ലെ. പിന്നെ കേശിയെ ഹനിച്ചവൻ, അതുകൊണ്ടാണ് ഭഗവാനെ കേശവൻ എന്ന് വിളിക്കുന്നത്. പിന്നെ ഇന്ദ്രിയങ്ങളുടെയൊക്കെ നാഥനാണ്, അതുകൊണ്ടാണ്
ഋഷികേശൻ എന്നും ഭഗവാനെ വിളിക്കുന്നത്. ഭഗവാൻ അങ്ങനെ അനേകം നാമങ്ങളുണ്ട്. അപ്പൊ ആ ഭഗവാനോട് ചോദിക്കുന്നു, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഒക്കെ ഉദ്ദേശം എന്താണ് എന്ന് അറിയുവാൻ ആഗ്രഹമുണ്ട്. ഇപ്പൊ ഇവിടെ കാണാം കേശി എന്ന അസുരനെ. അവിടെ കേശിഘട്ട്, വൃന്ദാവനത്തിൽ നിങ്ങൾക്ക് പോയാൽ അവിടെ കാണാം. എങ്ങനെയുള്ള തീരത്ത് കേശിഘട്ട് എന്ന് പറഞ്ഞിട്ട് ആ ലീലകൾ നടന്നിട്ടുള്ള സ്ഥലം ഇപ്പോഴും അവിടെയുണ്ട്. ശ്രീ ഭഗവാനുവാച കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിദു സർവകർമ്മഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിചക്ഷണ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് വിദ്വാൻമാർ പറയുന്നു. സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനാണ് ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് വിളിക്കുന്നത്. നമ്മുടെ ഭൗതിക വാഞ്ചകൾ, ഭൗതിക ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളെയൊക്കെ ഉപേക്ഷിക്കുക, അല്ലെ, അതിനെയാണ് സന്യാസം എന്ന് വിദ്വാൻമാർ പറയുന്നത്. ഭഗവാന്റെ അഭിപ്രായമില്ല, ഓരോരോ ആൾക്കാർ പറയുന്നത് ഭഗവാൻ പറയുന്നത്. പിന്നെ സർവകർമ്മങ്ങളുടെ ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനാണ് ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് വിളിക്കുന്നത്. ത്യാജ്യം ദോഷവദിത്യേകേ കർമ്മ പ്രാഹുർമനീഷണ യജ്ഞദാന തപ കർമ്മ നത്യാജീമിതി ചാപരേ. എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളാകിയാൽ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നുണ്ട്. യജ്ഞം, തപസ്, ദാനം എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്നും മറ്റു ചില ഋഷികളും അഭിപ്രായപ്പെടുന്നുണ്ട്. ഓരോരോ ആൾക്കാരുടെ അഭിപ്രായത്തെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. ഇനി ഭഗവാന്റെ അഭിപ്രായം പറയും. നിശ്ചയം ശൃണുമേ തത്ര ത്യാഗേ ഭരത സത്തമാ ത്യാഗോ ഹി പുരുഷ വ്യാഘ്ര ത്രിവിധ സംപ്രകീർത്തിതഃ. ഹേ ഭാരത ശ്രേഷ്ഠ, ത്യാഗത്തെ കുറിച്ച് എന്റെ വിധി നിർണയം കേൾക്കൂ. പുരുഷ വ്യാഘ്രമേ, ത്യാഗം 3 വിധമാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രസ്താവിച്ചിട്ടുള്ളത്. യജ്ഞദാന തപ കർമ്മ ത്യാജം കാര്യമേവ തത് യജ്ഞോ ദാനം തപശ്ചൈവ പാവനാനി മനീഷിനാം. യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടവയല്ല, അവ അനുഷ്ഠിക്കപ്പെടണം. മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നവയാണവ 3. യജ്ഞം, ദാനം, തപസ്, ഇവ 3ഉം ഉപേക്ഷിക്കേണ്ടവയല്ല എന്ന് പറയുന്നു, അവ അനുഷ്ഠിക്കണം എന്ന് പറയപ്പെടുന്നു. എന്താണ് അത്? മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നവയാണവ 3. അപ്പൊ നമ്മള് കഴിഞ്ഞ ചാപ്റ്ററിലൊക്കെ പഠിച്ചു, അല്ലെ, നമ്മൾ യജ്ഞങ്ങൾ ചെയ്യുന്നതും ദാനം ചെയ്യുന്നതും തപസ് ചെയ്യുന്നതും ഒക്കെ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം, അല്ലെ. നമ്മൾ മുന്നേ തന്നെ പഠിച്ചു. പുരുഷമതർണം ഞാൻ പറഞ്ഞേ, നീ എന്ത് യജ്ഞങ്ങൾ ചെയ്യുന്നോ, എന്ത് ദാനം ചെയ്യുന്നുണ്ടോ, എന്ത് തപസ്സരികൾ ചെയ്യുന്നുണ്ടോ, അത് എന്ത് നിവേദിക്കുന്നോ, എന്ത് ഭക്ഷിക്കുന്നോ ഒക്കെ എനിക്കായി സമർപ്പിച്ചുകൊണ്ട് ചെയ്യാനായിട്ട് പറയുന്നുണ്ടായി, അല്ലെ. എല്ലാം ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട്, ഭഗവാനെ സംതൃപ്തനായിട്ടാണ് ഇതൊക്കെ ചെയ്യേണ്ടത്. നമ്മൾ ഫലം ഉദ്ദേശിച്ചുകൊണ്ടല്ല. ഏതാന്യപിതു കർമാണി സംഘം ത്വക്ത്വാ ഫലാനി ച കർത്തവ്യാനീതി മേ പാർത്ഥ നിശ്ചിതം മതമുത്തമം. ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ് ഈ കർമ്മങ്ങൾ. ഹേ പാർത്ഥ, കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. ഇതാണ് എൻ്റെ അന്തിമമായ അഭിപ്രായം. ഭഗവാൻ പറയുന്നു, യജ്ഞം, ദാനം, തപസ്, അല്ലെ, ഇത് 3ഉം അനുഷ്ഠിക്കപ്പെടേണ്ടതാണ്, അല്ലെ. എന്താ, എങ്ങനെയാണ്? ആസക്തിയോ ഫലോദ്ദേശമോ ഒന്നും കൂടാതെയാണ് അനുഷ്ഠിക്കപ്പെടേണ്ടത്. പിന്നെ സ്വന്തം കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ്, സ്വന്തം ചുമതല എന്ന നിലയിലാണ് ഇവ നിറവേറ്റേണ്ടത്. നിയതസ്യ തു സന്യാസഃ കർമ്മണോ നൈപത്യതേ മോഹത്യസ്യ പരിത്യാഗാ താമസ പരികീർത്തിതഃ. നിയതകർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലുള്ളതാണ്. നമ്മളെ ആ ഡ്യൂട്ടി, അല്ലെ, നിയത കർമ്മം നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള ആ ചുമതല, അത് ഒരിക്കലും ഉപേക്ഷിക്കരുന്നു. വ്യാമോഹം കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലുള്ളതാണ്, അല്ലെ. നമ്മൾ പഠിച്ചു 3 ഗുണങ്ങൾ: സത്യഗുണം, സത്വഗുണം, രജോഗുണം, തമോ ഗുണം, അല്ലെ. തമോ ഗുണം
അജ്ഞാനത്തിലുള്ളതാണ്, അല്ലെ, അന്ധകാരത്തിലുള്ളതാണ്. ദുഃഖമിത്യേവ യത് കർമ്മ കായക്ലേശ ഭയാത്യജ സകൃത്യാരാജസം ത്യാഗം നൈവത്യാഗഫലം ലഭി. നിയതകർമ്മങ്ങൾ ക്ലേശകരമെന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത് രാജസമായ ത്യാഗമാണ്. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കുക. നമ്മൾ ചെയ്യേണ്ട ആ കർമ്മങ്ങൾ, അല്ലെ, അത് ക്ലേശകരമായിട്ടോ ബുദ്ധിമുട്ടായിട്ടോ കണക്കാക്കിയിട്ട് ചെയ്യാതെ വിടുന്നത് രജോ ഗുണത്തിലുള്ള ത്യാഗമാണ്, രാജസമായ ത്യാഗമാണെന്ന് പറഞ്ഞു. അതൊരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക്, നിലവാരത്തിലേക്ക് നയിക്കുന്നില്ല. കാര്യമിത്യേവ യത് കർമ്മ നിയതം ക്രിയതേ അർജുന സംഗം ത്വക്ത്വാ ഫലം ചൈവ ത്യാഗ സാത്വികോ മത. അർജുന, ഭൗതിക സംഗ്രഹീതനായും ഫലം ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നതിന്റെ ത്യാഗം സാത്വികമാണ്. ഭൗതികമായിട്ടുള്ള ഫലമൊന്നും ഉദ്ദേശിക്കാതെ, അല്ലെ, തന്റെ കർത്തവ്യം മാത്രമാണെന്ന് കരുതിയിട്ട് വിധിക്കപ്പെട്ടുള്ള കർമ്മം ചെയ്യുന്നതിന്റെ ത്യാഗമാണ് സാത്വികമായിട്ടുള്ള ത്യാഗമെന്ന് ഭഗവാനോട് പറയും. 12ാം ശ്ലോകത്തിൽ പറയുന്നു, താനും കൃഷ്ണനുമായുള്ള ബന്ധത്തെ പറ്റി അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന കൃഷ്ണാബോധനിഷ്ഠനായ മനുഷ്യൻ എപ്പോഴും മുക്താവസ്ഥയിലാണ്. തന്മൂലം അയാൾക്ക് മരണശേഷം സ്വകർമ്മ ഫലങ്ങളായ സുഖ ദുഃഖ അനുഭവങ്ങൾക്ക് ഇടവരുന്നില്ല. അപ്പോ നമുക്ക് ഭഗവാനുമായുള്ള ബന്ധത്തെ അറിഞ്ഞുകൊണ്ട്, അല്ലെ, നമ്മൾ പഠിച്ചു, നമ്മള് ഭഗവാന്റെ അംശമാണ്, അല്ലെ, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനായിട്ട്, അല്ലെ, നമ്മൾ പറഞ്ഞു നമ്മുടെ ഈ ശരീരത്തിന്റെ ഈ കൈയുടെ ഭാഗമാണ് ഈ വിരലൊക്കെ, അല്ലെ. അപ്പൊ ആ വിരല് നമ്മൾ മുറിച്ചു മാറ്റിയാല് അതുകൊണ്ട് പ്രയോജനമില്ല, അല്ലെ. ഈ കൈയോട് ചേർന്നിട്ട്, ഈ ശരീരത്തിൽ ചേർന്ന് നിന്നിട്ട് പ്രവർത്തിക്കുമ്പോഴേ അതുപോലെ തന്നെ നമ്മളൊക്കെ ഭഗവാന്റെ അംശമാണ്, അല്ലെ. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യണം, അല്ലെ. ശിവേര സ്വരൂപ നിത്യര കൃഷ്ണ, നമ്മളൊക്കെ ഭഗവാന്റെ നിത്യ സേവകൻ എന്നുള്ളതാണ് നമ്മുടെ യഥാർത്ഥ പദവി, പൊസിഷൻ, അല്ലെ. അപ്പം അത് പ്രകാരം നമ്മള് ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യണം, അല്ലെ. അപ്പൊ അങ്ങനെ ഭക്തിയുടെ സേവനങ്ങളൊക്കെ ചെയ്ത് എപ്പോഴും ഭഗവാനെ ഓർത്തുകൊണ്ട് കഴിയുന്നവരെന്താ പറയുന്നത്? അങ്ങനെ കൃഷ്ണാബോധനിഷ്ഠനായ മനുഷ്യൻ എപ്പോഴും മുക്താവസ്ഥയിലാണ്. അവർ ഈ ഭൗതിക ലോകത്തിലായിരിക്കും നമ്മൾ കാണുന്നുണ്ടാവുക, എന്നാൽ അവരെപ്പോഴും മുക്താവസ്ഥയിലാണ്. അപ്പോ മുക്തി എന്ന് പറയുന്നത് ആ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളിൽ നിന്നും എല്ലാം ഉള്ള മുക്തിയാണ്. അപ്പോ അല്ലാതെ മുക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ഇവിടുന്ന് ശരീരമൊക്കെ ഉപേക്ഷിച്ചു പോകുന്നില്ല. അപ്പം അവര് ഈ അങ്ങനെയുള്ള മഹാത്മാക്കൾ അവര് ഈ ഭൗതിക ലോകത്തായിരിക്കും നമ്മൾ കാണുന്നത്, നമ്മുടെ കാഴ്ചയിൽ അവര് ഈ ഭൗതിക ലോകത്തായിരിക്കും, എന്നാല് അവര് എപ്പോഴും ഭഗവാനുമായിട്ട് അസോസിയേറ്റ് ചെയ്തിരിക്കുന്നതാണ്, അല്ലെ. അതുകൊണ്ട് അവര് മുക്താവസ്ഥയിലാണ്. തന്മൂലം അയാൾക്ക് മരണശേഷം സ്വകർമ്മഫലങ്ങളായ സുഖ ദുഃഖ അനുഭവങ്ങൾക്ക് ഇടവരുന്നില്ല. നമുക്ക് ഭഗവാൻ കുറെ ഉറപ്പ് തന്നിട്ടുണ്ട്, അല്ലെ. ഭഗവാനെ എപ്പോഴും ഓർത്തുകൊണ്ട് ഭഗവാന്റെ ഭക്തി സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവത് ധാമത്തിൽ എത്തിച്ചേരും, അല്ലെ. പിന്നീട് ദുഃഖിക്കേണ്ടതായിട്ടുള്ള ഈ ദുഃഖാലയത്തിലേക്ക് നമുക്ക് വരേണ്ടി വരില്ല എന്ന് ഭഗവാൻ തന്നെ ഉറപ്പ് തന്നിട്ടുണ്ട്, അല്ലെ. അധിഷ്ഠാനം തഥാ കർത്താ കരണം ച പൃഥക്വിധം വിവിധാശ പൃഥക് ചേഷ്ട ദൈവം ചൈവാത്ര പഞ്ചമം. അധിഷ്ഠാനം തഥാ കർത്താ കരണം ച പൃഥക്വിധം വിവിധാശ പൃഥക് ചേഷ്ട ദൈവം ചൈവാത്ര പഞ്ചമം. അധിഷ്ഠാനം ശരീരം, കർമ്മം ചെയ്യുന്ന ആള്, കരണങ്ങൾ എന്ന് പറയുന്നത് ഇന്ദ്രിയങ്ങൾ, നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ, പരമാത്മാവ് എന്നിവയാണ് കർമ്മത്തിന്റെ 5 ഘടകങ്ങൾ. ഒന്ന് ശരീരം, കർമ്മം ചെയ്യുന്ന ആൾ, അല്ലെ. പിന്നെ ഇന്ദ്രിയങ്ങൾ, പിന്നെ നാനാവിധത്തിലുള്ള ഉദ്യമങ്ങൾ, പിന്നെ പരമാത്മാവ്. ഇവയാണ് കർമ്മത്തിന്റെ 5 ഘടകങ്ങൾ, അല്ലെ. നമ്മള് ഓരോരോ ആഗ്രഹങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, അല്ലെ. അപ്പൊ അതൊക്കെ ആരാണ്? പരമാത്മാവാണ് അതൊക്കെ സാങ്ഷൻ ചെയ്യുന്നത്, അല്ലെ. നിയതം സംഗരഹിത രാഗദ്വേഷതകൃതം അഫലപ്രോത്സുന കർമ്മ സാത്വികമുച്യതേ. അനാസക്തമായും രാഗദ്വേഷരഹിതമായും ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികമെന്ന് പറയപ്പെടുന്നു.
യത്തത്തു കാമേപ്സുന കർമ്മ സാഹങ്കാരേണ വാ പുനഃ ക്രിയതേ ബഹുലായാസം തദ്രാജ സമുദാഹൃതം. തന്റെ ആഗ്രഹം നിറവേറ്റാനായോ മിഥ്യ അഹംഭാവം കൊണ്ടോ ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മമാണ് രാജസ കർമ്മം. നമ്മൾ പഠിച്ചല്ലേ, രജോഗുണത്തിലുള്ളവര് കൂടുതൽ ഭൗതിക ആഗ്രഹങ്ങളൊക്കെ വെച്ച് പുലർത്തുന്ന അല്ലെ, അതിന്റെ ഫലമായിട്ട് എന്താ അവർ വീണ്ടും വീണ്ടും ഇവിടെ ജന്മങ്ങൾ എടുക്കേണ്ടി വരുന്നു നമ്മൾ പഠിച്ചല്ലേ. തന്റെ ആഗ്രഹം നിറവേറ്റാനായോ മിഥ്യ അഹംഭാവം കൊണ്ടൊക്കെ ഏറെ പ്രയാസം പെട്ട് ചെയ്യുന്ന കർമ്മമാണ് രാജസ കർമ്മം എന്ന് പറയുന്നത്. അനുബന്ധം ക്ഷയം ഹിംസ മനപേക്ഷ്യ പൗരുഷം മോഹദ്യാരഭ്യതേ കർമ്മ താമസമുച്യതേ. തുടർന്നുണ്ടാവുന്ന കെട്ടുപാടുകളെയോ അന്യർക്കുണ്ടാവുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ചും ശാസ്ത്ര നിർദ്ദേശങ്ങൾക്ക് എതിരായും വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മമത്തെ താമസം. സമൂഹത്തിലുള്ളത് അവര് ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ മറ്റുള്ളവർക്ക് നാശമുണ്ടാക്കുന്നത്, ദ്രോഹങ്ങൾ ഉണ്ടാക്കുന്ന അല്ലെ, അല്ല അതൊന്നും അവരെ ബാധിക്കുന്നില്ല അല്ലെ, അതൊന്നും നോക്കാതെയാണ് അവര് ഇങ്ങനെയുള്ള സമൂഹത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യുന്നത്. നമുക്കറിയാം അല്ലെ, ധാരാളം എന്താണ് യുദ്ധങ്ങളൊക്കെ നടക്കുന്ന ധാരാളം എന്താണ് പാവങ്ങളൊക്കെ കൊല്ലപ്പെടുന്നല്ലേ. ഇപ്പൊ അടുത്ത് തന്നെ അല്ലെ റഷ്യയും എന്താണ് ഉക്രൈനൊക്കെ ആയിട്ട് എത്രയോ ഡിവോട്ടീസിനൊക്കെ എന്താണ് അപകടങ്ങൾ പറ്റുകയുണ്ടായി, അവരൊക്കെ പ്രവർത്തിക്കുകയുണ്ടായി. പലതരത്തിലുള്ള അവരൊക്കെ തമോ ഗുണത്തിലാണുള്ളത് അല്ലെ. അവരെ അങ്ങനെയുള്ള തമോ ഗുണത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യും. അതുകൊണ്ട് തന്നെ അവര് മറ്റുള്ളവർക്ക് വരുന്ന നാശത്തെ കുറിച്ചോ ക്ലേശങ്ങളെ കുറിച്ചൊന്നും അവര് ചിന്തിക്കുന്നില്ല. ഇവിടെ പറയുന്നു, തുടർന്നുണ്ടാവുന്ന കെട്ടുപാടുകളെയോ അന്യർക്കുണ്ടാവുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ചിട്ട് ശാസ്ത്ര നിർദ്ദേശങ്ങൾക്ക് എതിരായിട്ട് വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മമത്തെ താമസം. ശാസ്ത്രത്തിലൊന്നും പറയാത്ത രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. പ്രവൃത്തിഞ്ച നിവൃത്തിഞ്ച കാര്യാകാര്യേ ഭയാഭയ ബന്ധം മോഷം ചയാവേത്തി പാർത്ഥ സ്വാത്വികി. കുന്തിപുത്ര, ചെയ്യേണ്ടതും ചെയ്തുകൂടാത്തതും എന്ത്, ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതും എന്ത്, ബന്ധനത്തിനും മോക്ഷത്തിനും കാരണമാവുന്നത് എന്ത് എന്നെല്ലാം അറിയുന്നതാണ് സാത്വികമായിട്ടുള്ള ബുദ്ധി. നമുക്ക് എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്തുകൂടാത്തത് എന്നൊക്കെ അറിയണം അല്ലെ. അപ്പൊ ഇനിയോ എന്തിനെ കുറിച്ചാണ് നമ്മൾ ഭയപ്പെടേണ്ടത്, എന്താണോ ഭയപ്പെടേണ്ടാത്തത് അല്ലെ, പിന്നെന്താണ് ബന്ധനത്തിന് കാരണമാവുന്നു, മോക്ഷത്തിന് കാരണമാവുന്നു, ഇതൊക്കെ മനസ്സിലാക്കല്ലേ അല്ലെ. നമുക്ക് ഭഗവത്ഗീതയിലെ ഭഗവാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത് അല്ലെ. ഒന്നാമത് നമ്മൾക്ക് മരണഭയത്തെ തന്നെ ഭഗവാൻ ആദ്യം രണ്ടാമത്തെ ചാപ്റ്ററിൽ തന്നെ മാറ്റി തന്നെ അല്ലെ. അത് എന്താണ്, ഒരു ദേഹാന്തര പ്രാപ്തിയാണ് നടക്കുന്നത് അല്ലെ. ഇതിനെക്കുറിച്ച് ഭയപ്പെടേണ്ടതല്ലേ. എന്നാൽ ഇതിനെക്കുറിച്ചൊന്നും പഠിക്കാത്ത ആൾക്കാർ അല്ലെ, അവരെപ്പോഴും മരണഭയത്തിലാണ് അല്ലെ, എപ്പോഴും അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടേ അവർ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ പഠിച്ചു അല്ലെ, നമ്മളൊക്കെ ഭഗവാന്റെ അംശമാണ്, ആത്മാവാണ്, ആത്മാവിനൊരിക്കലും നാശമില്ല, ഇതൊക്കെ പഠിച്ചു അല്ലെ. അപ്പൊ ഇങ്ങനെയുള്ള ജ്ഞാനമൊക്കെ അതൊക്കെ മനസ്സിലാക്കലേ അല്ലെ, അതാണ് സാത്വികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നത്. യയാ ധർമ്മമധർമ്മം ച കാര്യം ച കാര്യമേവ ച അയഥാവത് പ്രജാനാതി ബുദ്ധി സാ പാർത്ഥ രാജസി. പാർത്ഥ, ധർമ്മമെന്ത് അധർമ്മമെന്ത്, ചെയ്യേണ്ടതെന്ന് ചെയ്യരുതാത്തതെന്ത് എന്ന് വേർതിരിച്ചാൽ അറിയാനാവാത്ത ബുദ്ധിയാണ് രാജസ്. രജഗുണത്തിലുള്ളക്ക് എന്താണ് ധർമ്മം എന്താണ് അധർമ്മം എന്നൊന്നും മനസ്സിലാവുന്നില്ല അല്ലെ. എന്താണ് ചെയ്യേണ്ടത് എന്താണ് ചെയ്യരുതാത്തത് എന്ന് വേർതിരിച്ചറിയാനാവാത്ത ബുദ്ധി, അതാണ് രജോ ഗുണത്തിലുള്ളത് എന്ന് പറയുന്നത് രാജസം. അധർമ്മം ധർമ്മമിതിയ മന്യതേ താമസാവൃത സർവാർത്ഥാൻ വിപരീതാംശ ബുദ്ധി സാ പാർത്ഥ താമസി. ഹേ പാർത്ഥ, വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി താമസമാകുന്നു. അപ്പോ തമോ ഗുണത്തിലുള്ളത് അല്ലെ, നമ്മൾ പിന്നെ തന്നെ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ,
അവര് എന്താണ് എപ്പോഴും എന്താണ് അധർമ്മ പ്രവൃത്തികളാണ് ചെയ്യുന്നത് അല്ലെ. ഇവിടെ പറയുന്നു വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ അവരെന്താ ചെയ്യുക, അധർമ്മത്തെ ധർമ്മമായിട്ട് പറയും അല്ലെ, ധർമ്മത്തെ അധർമ്മമായിട്ട്. നമുക്ക് കാണാം ഇന്ന് കലിയുഗത്തില് എല്ലാ കൂടുതൽ കാര്യങ്ങളും നടക്കുന്നത് ഇങ്ങനെയാണ് അല്ലെ. ധർമ്മത്തിനൊന്നും യാതൊരു വിലയുമില്ല അല്ലെ. അപ്പോ എന്താണ് അധർമ്മത്തെയാണ് ഇവിടെ ധർമ്മമായിട്ട് അവർ പറയും അല്ലെ. പിന്നെയോ ധർമ്മത്തെയൊക്കെ അധർമ്മമായിട്ടും കരുതിയിട്ട് അതാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്നതിൽ താമസമാകുന്നു. നമ്മള് എന്താണ് അധർമ്മം ധർമ്മമായിട്ട് ഇന്നത്തെ കാലത്ത് ചെയ്യുന്ന അല്ലെ. അതിന്റെ ഫലമായിട്ട് തന്നെയാണ് പലതരത്തിലുള്ള ഭൗതിക പ്രകൃതി പലതരത്തിലുള്ള വിപത്തുകൾ നൽകുന്നത് അല്ലെ. എന്താണ് ഭൂമി കുലുക്കം, കൊടുങ്കാറ്റ് അല്ലെ, സുനാമി, അങ്ങനെ പലതും അല്ലെ. അതൊക്കെ എന്താണ് എന്താണ് അധർമ്മങ്ങൾ കൂടുതൽ പെരുകുന്നത് കൊണ്ട് അല്ലെ. അധർമ്മത്തിന് ഭഗവാൻ തന്നെ നേരിട്ട് വരുന്നില്ല, ഭഗവാന്റെ ആ ഭൗതിക പ്രകൃതിയുടെ ശക്തികൾ തന്നെ ശിക്ഷകൾ കൊടുക്കുന്നു. ഏതഗ്രേ വിഷമിവ പരിണാമേ മൃതോപമം തത്സുഖം സാത്വികം പ്രോക്താത്മാ ബുദ്ധി പ്രസാദജം. ആദ്യത്തിൽ വിഷം പോലെ തോന്നിക്കുന്നതും അന്ത്യത്തിൽ അമൃത തുല്യവും ആത്മസാക്ഷാത്കാരം ഉണർത്തുന്നതുമായ സുഖത്തെ സ്വാത്വിക സുഖം എന്ന് പറയും. അപ്പൊ സത്വഗുണത്തിലുള്ള സുഖം എന്ന് പറയുന്നത് ആദ്യം നമുക്ക് വിഷം പോലെ തോന്നിക്കും, വളരെ പ്രയാസമായിട്ട് തോന്നിക്കും. അന്ത്യത്തിലോ അമൃത തുല്യവും ആത്മസാക്ഷാത്കാരം ഉണർത്തുന്നതുമാണ്. ഇങ്ങനെയുള്ള സുഖത്തെയാണ് സാത്വിക സുഖം എന്ന് പറയുന്നത് അല്ലെ. നമ്മളൊക്കെ ആദ്യമായിട്ട് നമ്മൾ ഭഗവാന്റെ തിരുനാമൊക്കെ ജപിക്കാൻ തുടങ്ങുമ്പോൾ പലർക്കും ഇങ്ങനെയാണ് അനുഭവപ്പെടുക അല്ലെ. ആദ്യം നമുക്ക് എന്ത് പ്രയാസമാണല്ലേ ഇത് ജപിക്കാനൊക്കെ. എന്താണ് നമ്മളോട് മറ്റാരെങ്കിലും പറഞ്ഞു തരുമ്പോ നമ്മൾ പറയും പക്ഷെ എന്തിനാണല്ലേ, എങ്ങനെ ജപിക്കുക, 108 പ്രാവശ്യം ജപിക്കാനോ, ഇത് എത്ര പ്രയാസം പിടിച്ച പണിയാന്ന് എന്നൊക്കെ നമ്മൾ വിചാരിക്കണേ. നമ്മളത് ദിവസവും ചെയ്താകുമ്പോ എന്താണ് നമുക്ക് അതിനോട് രുചി കിട്ടും അല്ലെ, സ്വാദ് കിട്ടും അല്ലെ. പിന്നെ നമ്മള് എപ്പോഴും ചെയ്യും അല്ലെ. പിന്നീട് അത് നമ്മൾ ചെയ്യാതിരിക്കുമ്പോഴാണ് നമുക്ക് വിഷമങ്ങൾ ഉണ്ടാവുക അല്ലെ. അപ്പൊ ഇവിടെ പറയുന്നു നമ്മുടെ തിരുനാമം അങ്ങനെയാണ് അല്ലെ. അത് നമ്മൾ ജപിച്ചാകുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ഹൃദയത്തിലുള്ള മാലിന്യങ്ങളൊക്കെ ഇല്ലാതാവും അല്ലെ. ചൈതന്യ മഹാപ്രഭു എന്ന് പറയുന്ന ഏതോ ദർപ്പണമാർജനം, നമ്മുടെ ഹൃദയത്തിലുള്ള എല്ലാ മാലിന്യങ്ങളും അഴുക്കുകളൊക്കെ ഇല്ലാതാക്കാൻ എന്തായി ഭഗവാന്റെ തിരുനാമത്തിന് സാധിക്കും അല്ലെ. നമ്മുടെ ഹൃദയം മുഴുവൻ അഴുക്കായത് കൊണ്ടാണ് നമുക്ക് അതിന്റെ ടേസ്റ്റ് ആദ്യം മനസ്സിലാവാത്തത് അല്ലെ. നമ്മൾ ജപിച്ചാകുമ്പോൾ എന്താണ് നമ്മുടെ ഹൃദയത്തിലുള്ള മാലിന്യമൊക്കെ നീങ്ങുമ്പോൾ നമുക്ക് ആ തിരുനാമത്തോട് സ്വാദ് ലഭിക്കും അല്ലെ, രുചി ലഭിക്കും. അപ്പൊ ഇവിടെ പറയുന്നു അപ്പോ അതെന്താണ് സാത്വികമായിട്ടുള്ള സുഖം എന്ന് പറയുന്നത്. നമുക്ക് ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കുമ്പോഴായാലും അല്ലെ, ഭഗവാന്റെ തിരുനാമം ജപിക്കുമ്പോഴൊക്കെ ആദ്യം വിഷമം തോന്നെങ്കിലും അല്ലെ, അത് ഇവിടെ വിഷം പോലെ എന്ന് പറയുന്നത് എന്താണ്, അത് നമുക്ക് ഇഷ്ടമില്ലാത്തതായിട്ട് തോന്നും അല്ലെ. എന്നാൽ അവസാനം എന്താണ്, അത് അമൃത തുല്യമാവും. അപ്പൊ അങ്ങനെ ആത്മാസാക്ഷാത്കാരം ഉണ്ടാക്കുന്ന സുഖത്തെ സാത്വിക സുഖം എന്ന് പറയുന്നു. വിഷയേന്ദ്രിയ സംയോഗ യത്തദഗ്രേ അമൃതോപമം പരിണാമേ വിഷമിവ സുഖം രാജസംസ്മൃതം. വിഷയങ്ങളോട് ചേരുമ്പോൾ ഉളവാകുന്ന സുഖം തുടക്കത്തിൽ അമൃത തുല്യമെങ്കിലും ഒടുവിൽ വിഷപ്രായമാവും, രാജസമാണ് സുഖം. നമ്മുടെ ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളോട് ചേരുമ്പോൾ നമ്മുടെ ഓരോരോ ആഗ്രഹങ്ങളെ, നമ്മൾ ഓരോരോ ഭൗതിക വസ്തുക്കൾക്ക് ആഗ്രഹം വയ്ക്കുന്നു അല്ലെ. നമ്മൾ അതൊക്കെ ആസ്വദിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു അല്ലെ. അങ്ങനെ എന്ത് തന്നെ ഭൗതികമായിട്ടുള്ള എല്ലാ വസ്തുക്കളും അല്ലെ, അതിലൊക്കെയാണ് നമ്മൾ യഥാർത്ഥമായിട്ടുള്ള സന്തോഷം കണ്ടെത്താനായിട്ട് നമ്മൾ ഭൗതികമായിട്ടുള്ള ഓരോരോ വസ്തുക്കളെ ആശ്രയിക്കുന്നത് അല്ലെ. ഇപ്പം കുട്ടികളാണെങ്കിൽ ഗെയിം കളിക്കാം, ഫോണ് അല്ലെ, അങ്ങനെ എന്താണ് ബൈക്ക് അല്ലെ, സൈക്കിൾ, അങ്ങനെ ഓരോരോ ഭൗതിക വസ്തുക്കൾ അല്ലെ. അപ്പൊ അതിലൊക്കെയാണ് സന്തോഷം കണ്ടെത്തുന്നത് അല്ലെ. അപ്പൊ അത് നമുക്ക് എന്താണ് ആദ്യം വളരെ സന്തോഷത്തിൽ അല്ലെ, പിന്നീടോ അത് കേടാവുമ്പോൾ അത് നശിക്കുമ്പോൾ ഒക്കെ നമുക്ക് ദുഃഖത്തെ ഉണ്ടാക്കും അല്ലെ. അപ്പൊ എന്ത് തന്നെ ഭൗതികമായിട്ടുള്ള എന്ത് തന്നെ വസ്തുക്കൾ എടുത്താലും അതൊക്കെ ആദ്യം നമുക്ക് സന്തോഷത്തിൽ തരും, സുഖത്തിൽ തരും. എന്നാല് ഒടുവിൽ അത് വിഷം ആവും. ഇതിനെ രാജസമായിട്ടുള്ള സുഖം എന്ന് പറയുന്നു. യദഗ്രേച്ചാനുബന്ധേച്ച സുഖം മോഹനമാത്മന നിദ്രാലസ്യ പ്രമാദോത്തം തത്താമാസമുദാഹൃതം. ആത്മദർശനത്തെ സംബന്ധിച്ചിടത്തോളം അന്തവും ആദ്യം മുതൽ അവസാനം വരെ വ്യാമോഹഭരിതവും നിദ്ര, ആലസ്യം, പ്രമാദം എന്നിവയിൽ നിന്നുണ്ടാകുന്നതുമായ സുഖമാണ് താമസം.
അപ്പോ താമസം എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? തമോ ഗുണം, ഇരുട്ടിന്റെ, എന്നാൽ അന്ധകാരമാണ്. ഇവിടെ പറയുന്നു ആത്മദർശനത്തെ സംബന്ധിച്ചിടത്തോളം അന്ധമാണ് അല്ലെ. അത് ആത്മാവിന് വേണ്ടിയിട്ടുള്ള യാതൊരു നേട്ടങ്ങളും ഉണ്ടാക്കുന്നില്ല അല്ലെ. ഓ പിന്നെയോ ആദ്യം മുതൽ അവസാനം വരെ വ്യാമോഹഭരിതവും നിദ്ര, ആലസ്യം, പ്രമാദം എന്നിവയിൽ ഉണ്ടാവുന്നതുമായ സുഖമാണ് അല്ലെ. നമ്മൾ പഠിച്ചു തമഗുണത്തിലുള്ളവര് കൂടുതലായിട്ട് ഉറങ്ങുന്നു അല്ലെ, മടിയന്മാരായിട്ട് നിൽക്കുന്നു അല്ലെ, ചെയ്യേണ്ടതായിട്ടുള്ള ചുമതലകളൊന്നും ചെയ്യാതിരിക്കുന്നു. അവരിൽ നിന്നൊക്കെ അവർക്ക് ഉണ്ടാകുന്ന സുഖം എന്താണ്? താമസമായിട്ടുള്ള സുഖമാണ്, തമോ ഗുണത്തിലുള്ളതാണ്, അന്ധകാരമാണ് അല്ലെ, അജ്ഞാനത്തിലുള്ളതാണ്. ദേവേഷു വാ പുനഃ തത്വം പ്രകൃതി ജൈർമുക്തം യഥേഭിസ്യാത്രിർഗുണൈ. ഈ ഭൂമിയിലോ ഉപരിഗ്രഹ വ്യൂഹങ്ങളിൽ ദേവന്മാർക്കിടയിലോ പ്രകൃതി സഹജങ്ങളായി 3 ഗുണങ്ങളിൽ നിന്ന് മുക്തരായിട്ട് യാതൊരു ജീവനുമില്ല. അപ്പോ ഈ ഭൂമിയിലും ഉപരിലോകങ്ങളിലും അല്ലെ ദേവന്മാർക്കിടയിലും ഒക്കെ ഈ 3 ഗുണങ്ങളിൽ നിന്നും മുക്തനായിട്ട് യാതൊരു ജീവനുമില്ല എന്ന് പറഞ്ഞു അല്ലെ. ഈ ത്രിഗുണങ്ങൾ അല്ലെ, ഇത് എല്ലാവരെയും ബാധിക്കും അല്ലെ. എന്നാൽ ഈ ഭഗവാനെ ഈ ഗുണങ്ങളൊന്നും ബാധിക്കുന്നില്ലെന്ന് നമ്മൾ പഠിച്ചിട്ടില്ലേ. ഹരേ കൃഷ്ണ. അപ്പം ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്സിലുള്ളത്. ബാക്കി നമുക്ക് നാളത്തെ ക്ലാസ്സിൽ ബാക്കിയുള്ള ഭാഗങ്ങൾ ചർച്ച ചെയ്യാം. നാളത്തെ കുറെ ഭഗവാന്റെ കാര്യപ്പെട്ട അവസാനമായിട്ടുള്ള ഉപദേശങ്ങളൊക്കെ നാളത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. എല്ലാവരെയും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, നാളെ 7 മണിക്ക് ശ്രീമദ് ഭാഗവതം ക്ലാസ് ഉണ്ടായിരിക്കുന്നതാണ് മലയാളത്തില്. ഇതേ ലിങ്കിൽ തന്നെയായിരിക്കും ഉണ്ടാവുക. അപ്പം സാധിക്കുന്നവരൊക്കെ ജോയിൻ ചെയ്യുക. ഹരേ കൃഷ്ണ.